ഹായ് എല്ലാവർക്കും വെൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്ന വീഡിയോ പോറത്തൈം ബ്രിക്കിൻ്റെ മുകളിൽ എങ്ങനെ നമുക്ക് ചാനലിൽ പൈപ്പ് ഇറക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. പോറത്തൈം ബ്രിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗത്തൊക്കെ കുരിഡീസ് കട്ട എന്നാണ് പറയുക. മറ്റ് കട്ടകളെ അപേക്ഷിച്ച് ഈ കട്ടയുടെ മുകളിൽ പ്ലംബിംഗ് വർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് ഇതിൻ്റെ ഉൾഭാഗം ഹോളുകളാണ്. അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ട് വരുന്നത് വർക്ക് ചെയ്യാനായിട്ട്. സാധാരണ ബ്രിക്ക് വർക്കിൻ്റെ മുകളിൽ നമ്മൾ സ്ലോട്ടഡ് ചാനൽ ഇട്ടിട്ട് പ്ലംബിങ് ചെയ്യുമ്പോൾ ത്രെഡ് റാഡാണ് അടിക്കുക. അതായത് ഡ്രില്ല് വെച്ച് ത്രെഡ് റാഡ് അടിക്കുകയാണ് ചെയ്യുക. ഈ കട്ടയുടെ ഉൾഭാഗം ഹോളായതുകൊണ്ട് നമ്മൾ ഡ്രില്ല് അടിച്ച് കഴിഞ്ഞാൽ ത്രെഡ് റാഡ് ടൈറ്റ് ആവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫ്രെയിം വർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സ്ലോട്ടഡ് ചാനൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടടി ഗ്യാപ്പിൽ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ വെൽഡിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ബിൽഡിങ് 3 ഫ്ലോറാണ് വരുന്നത്. ഇതിൽ വെൽഡിങ് വരുന്നത് സെൻസൈഡ് ടു സെൻസൈഡാണ് വെൽഡിങ് വരുന്നത്. ഒരു സൈഡിൽ കോളുണ്ട്. കോളത്തിൻ്റെ മുകളിലേക്ക് സപ്പോർട്ട് ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ 2 സൈഡ് സ്ക്വയർ പൈപ്പ് 2 ഇഞ്ച് സ്ക്വയർ പൈപ്പാണ് റണ്ണിങ് ഓടിയിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ 2 അടി ഗ്യാപ്പിലാണ് സ്ലോട്ടഡ് ചാനൽ പൈപ്പ് ക്ലാമ്പ് ചെയ്യാനുള്ള ചാനൽ വെച്ചിട്ടുള്ളത്. സ്ലോട്ടഡ് ചാനൽ വെൽഡ് ചെയ്താണ് പിടിപ്പിച്ചിട്ടുള്ളത്. നമുക്കത് പിന്നീട് അഴിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് വെൽഡിങ് ചെയ്തിട്ടുള്ളത്. ഈ സൈഡിൽ 3 ഫ്ലോറിലായിട്ട് 5 ബാത്റൂമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതായത് പൈപ്പുകൾ ഇറക്കാൻ ഗ്യാപ്പ് നമുക്ക് കുറവാണ്. അതായത് വെന്റിലേറ്റർ നിൽക്കുന്നതുകൊണ്ട്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിൽ അളവുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അളവുകൾ പറയുന്നത് കൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത്. ചാനൽ അടിക്കുമ്പോൾ ഭിത്തിയുടെ മുകളിൽ നിന്ന് 6.5 ഇഞ്ചിൽ വേണം നമ്മുടെ സ്ലോട്ടഡ് ചാനൽ നിൽക്കാനായിട്ട്. അപ്പോൾ നമുക്ക് റണ്ണിങ് പോകുന്ന സ്ക്വയർ പൈപ്പ് 2 ഇഞ്ച് പൈപ്പ് 7 ഇഞ്ചിൽ വേണം ഭിത്തിയുടെ മുകളിൽ നിന്നുള്ള ഗ്യാപ്പ്. അതായത് ക്രോസ് പ്ലംബിങ് വരുമ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തള്ളു നമ്മൾ ചുമരിൻ്റെ മുകളിൽ നിടുന്നത്. ചാനൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ലെവലിൽ വർക്ക് ചെയ്യുക. സ്പിരിറ്റ് ലെവൽ കറക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ പ്ലംബിങ് ചെയ്യുമ്പോൾ പൈപ്പ് ലൈനൊക്കെ ചെരിഞ്ഞ് നിൽക്കും. നമ്മുടെ ഈ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീടുകൾ പണിയുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ചാനൽ വെൽഡിങ് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് പ്രൈമർ അടിച്ച് ക്ലിയർ ചെയ്യുക. പൈപ്പ് ലൈനുകൾ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ പെയിൻറ്റിങ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളത് പൈപ്പ് അടിക്കുന്നതിന് മുന്നേ പ്രൈമർ അടിച്ച് ക്ലിയർ ചെയ്യുന്നതാണ് നല്ലത്. പോറത്തൈം കട്ടയുടെ മുകളിലുള്ള പ്ലംബിങ് വർക്ക് നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടുള്ള വർക്കാണ്. മറ്റേ ബ്രിക്കിൻ്റെ മാതിരി പെട്ടെന്ന് പണി കഴിയില്ല. അപ്പോൾ കുറച്ച് സമയം കൂടുതൽ ഈ പ്ലംബിങ്ങിന് വരും. അപ്പോൾ ചാനലിൻ്റെ വെൽഡിങ് പരിപാടികൾ കഴിഞ്ഞിട്ട് പിന്നെ പെയിൻറ്റിങ് കഴിഞ്ഞു. നമ്മൾ പൈപ്പ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പൈപ്പ് നമ്മൾ സ്ലോട്ടഡ് ചാനലിൽ ഉറപ്പിക്കുന്നത് യു ബോൾട്ട് ഇട്ടിട്ടാണ്. യു ബോൾട്ട് പറഞ്ഞാൽ യു ആകൃതിയുള്ള ബോൾട്ട്. അതിൻ്റെ 2 സൈഡ് ത്രെഡാണ് വരുന്നത്. അപ്പോൾ യു ബോൾട്ട് ഫ്രണ്ടിൽ നിന്നിട്ട് ബാക്കിൽ 2 വാഷറിട്ട് നെറ്റിലാണ് ടൈറ്റിങ് വരുന്നത്. ഓരോ ക്ലാമ്പ് ഉറപ്പിക്കുമ്പോഴും നമ്മൾ ലെവൽ വെച്ച് കറക്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ അത് അളവ് വ്യത്യാസവും ഗ്യാപ്പ് വ്യത്യാസമൊക്കെ ആയിട്ട് വരും. അപ്പോൾ അത് നമ്മൾ ലെവല് കറക്റ്റ് ചെയ്യേണ്ട കാര്യം മസ്റ്റാണ്. അത് നിങ്ങൾ മറക്കരുത്. ലെവൽ വെച്ച് വർക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ പ്ലംബിങ് വർക്ക് കാണാൻ വൃത്തി ഉണ്ടാവുള്ളൂ. വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒരു തൃപ്തിയാവണമെങ്കിൽ കറക്റ്റ് ലെവലായിട്ട് തന്നെ പൈപ്പിങ് വരണം. നമ്മൾ നേരിട്ട് ഭിത്തിയിൽ പൈപ്പിന് ക്ലാമ്പ് അടിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം വരും ചാനലിട്ട് പൈപ്പ് ഇറക്കുമ്പോൾ. രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളുണ്ട്. നമ്മൾ ചാനൽ ഇട്ട് ഇറക്കി വരുമ്പോൾ സെൻസൈഡിൻ്റെ മുകളിൽ സ്ഥലം കൂടുതൽ പോകും. പിന്നെ അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ്ങും കാര്യങ്ങൾക്കൊക്കെ എളുപ്പമായിരിക്കും. അതായത് ഇതിൻ്റെ ഗ്യാപ്പിൽ പെയിൻറ്റിങ് ചെയ്യാനൊക്കെ പറ്റും. അതേമാതിരി മെയിൻ്റനൻസ് ചെയ്യാനും എളുപ്പമാണ് ഈ ചാനലുമ്പോൾ പൈപ്പ് ഇറക്കി കഴിഞ്ഞാൽ. ഭിത്തിയിൽ നമ്മൾ ഡയറക്റ്റ് ക്ലാമ്പ് ചെയ്യുകയാണെങ്കിൽ പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് സ്ഥലം കൂടുതൽ പോവില്ല. വർക്ക് കുറച്ച് വേഗത്തിൽ കഴിയും ചെയ്യും. ഇതിൻ്റെ ദോഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്ലംബിങ് ലൈനിൽ ലീക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ റെയിൻ വാട്ടർ ഇറക്കൽ കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്ന പൈപ്പ് അതാണ്. ബാക്കി ലൈനൊക്കെ നമുക്ക് ജോയിൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയി പോണത് ആദ്യം തന്നെ ഇറക്കി അവസാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇനി നമുക്ക് പ്ലംബിങ് വർക്ക് കഴിഞ്ഞിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമ്മുടെ ഈ സൈഡിലത്തെ പ്ലംബിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പ്ലംബിങ്ങിൻ്റെ ടോപ്പിലത്തെ ഭാഗമാണ് ഈ കാണുന്നത്. ഇതിൽ റൈറ്റ് സൈഡിൽ വരുന്ന പൈപ്പ് റിവേഴ്സ് പ്ലംബിങ്ങിൻ്റെയാണ്. റിവേഴ്സ് പ്ലംബിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൽ റൈറ്റ് സൈഡ് അറ്റത്ത് കാണുന്നത് 3/4 CPVC പൈപ്പ് റിവേഴ്സ് പ്ലംബിങ് ലൈൻ. അവിടുന്ന് രണ്ടാമത്തെ 3/4 CPVC പൈപ്പ് ഹോട്ട് വാട്ടർ, അതായത് ഫ്ലാറ്റ് ഇയുടെ ഹോട്ട് വാട്ടർ. അത് കഴിഞ്ഞ് അടുത്ത 1 ഇഞ്ച് കാണുന്നത് വാട്ടർ ലൈനാണ്, ഫ്ലാറ്റ് ഇയുടെ. അടുത്ത് കാണുന്ന 1 ഇഞ്ച് പൈപ്പ് ടാങ്കിൻ്റെ ഓവർഫ്ലോ, പിന്നെ 1.25 ഇഞ്ച് പൈപ്പ് ടാങ്കിൻ്റെ ഇൻലെറ്റ്, പിന്നെ കാണുന്ന 4 ഇഞ്ച് റെയിൻ വാട്ടർ. അടുത്ത 4 ഇഞ്ച് പൈപ്പ് ക്ലോസറ്റ് ലൈൻ്റെ എയർ പൈപ്പ്, പിന്നത്തെ 2.5 ഇഞ്ച് പൈപ്പ് വേസ്റ്റ് ലൈൻ്റെ എയർ പൈപ്പ്, പിന്നെ 3/4 ഇഞ്ച് UPVC പൈപ്പ്. ഈ വൈറ്റ് കളർ കാണുന്ന പൈപ്പ് കംപ്ലീറ്റ് UPVC പൈപ്പാണ്. 3/4 ഇഞ്ച് പൈപ്പ് ഫ്ലാറ്റ് ബിയുടെ വാട്ടർ പ്യൂരിഫയറിലേക്കുള്ള ലൈനാണ്. എല്ലാ ഫ്ലാറ്റിൻ്റെയും ഫിൽറ്ററിലേക്ക് കോർപ്പറേഷൻ വാട്ടറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അടുത്ത പൈപ്പ് 1 ഇഞ്ച് UPVC, അത് ഫ്ലാറ്റ് ബിയുടെ വാട്ടർ ലൈനാണ്. പിന്നെ കാണുന്ന 3/4 ഇഞ്ച് CPVC പൈപ്പ് ഫ്ലാറ്റ് ബിയുടെ ഹോട്ട് വാട്ടർ ലൈൻ. ലാസ്റ്റ് കാണുന്നത് ഫ്ലാറ്റ് ബിയുടെ റിവേഴ്സ് പ്ലംബിംഗ് ലൈനാണ്. ബാത്റൂമിൽ നിന്ന് വരുന്ന ക്ലോസറ്റിൻ്റെ ലൈനും വേസ്റ്റ് ലൈനും നമ്മൾ ഡോറുള്ള ഫിറ്റിങ്സാണ് ഉപയോഗിക്കേണ്ടത്. എന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ മെയിൻ്റെനൻസ് ചെയ്യാൻ എളുപ്പം ഡോറുള്ള ഫിറ്റിങ്സാണ്. ഇതാണ് പ്ലംബിംഗ് ലൈനിൽ ക്രോസ് ലൈൻ വരുന്ന കാര്യം പറഞ്ഞത്. 2 ബാത്റൂം അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ക്രോസ് ആയിട്ടാണ് പൈപ്പ് വന്ന് ഇതിൽ കണക്റ്റ് ആവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ 6.5 ഇഞ്ച് തള്ളിടണം എന്ന് പറഞ്ഞത്. അതായത് 4 ഇഞ്ച് ഡോട്ടിൽ നിന്ന് 4 ഇഞ്ച് എൽബോയിലേക്കുള്ള ഗ്യാപ്പാണ് ഈ 6.5 ഇഞ്ച് വരുന്നത്. അതും ഇടുന്ന എൽബോസ് നമുക്ക് 1 സൈഡ് കപ്ലിംഗ് ഉള്ള എൽബോസ് ആയിരിക്കണം. അതായത് ഒരു സൈഡ് കപ്ലിങ്, ഒരു സൈഡ് ഡോട്ടിയുടെ ഉള്ളിലേക്ക് കയറുന്ന അതായിട്ടുള്ള ഫിറ്റിങ്സാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് ഈ എൽബോ ഒഴിവാക്കിയിട്ട് 45 ഇടാനായിട്ടും പറ്റും. പക്ഷെ അത് അടുത്തടുത്ത് പൈപ്പ് വരുമ്പോൾ നമുക്ക് 45 ഇട്ടിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്താ വെച്ചാൽ അടുത്ത പൈപ്പിൻ്റെ മുകളിൽ നമ്മുടെ ഡോർട്ടി തടയും. ഒരു ബാത്റൂമിൻ്റെ നേരെ ബാക്കിലാണ് നമ്മുടെ പ്ലംബിംഗ് ലൈനുകൾ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ പൈപ്പ് ഡയറക്റ്റ് ഡോർട്ടിയിൽ കണക്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത പൈപ്പ് വരുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നാണ് കയറുന്നത്. അതുകൊണ്ടാണ് ഈ സൈഡിലേക്ക് പ്ലംബിങ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിലെ വർക്കുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും അതിൽ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വർക്കുകൾ ഏതാണെങ്കിൽ എടുത്ത് കാണാനായിട്ട് സാധിക്കും. മുകളിലത്തെ അതേ സെയിം തന്നെയാണ് അടുത്ത ഫ്ലോറിൽ നമ്മുടെ വർക്ക് വന്നിട്ടുള്ളത്. ഗ്യാപ്പിൽ കുറച്ച് വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. അതായത് എക്സോസ്റ്റിൻ്റെ ഹോൾ നിൽക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഗ്യാപ്പ് വ്യത്യാസം വന്നത്. സോയിൽ പൈപ്പും വേസ്റ്റ് പൈപ്പും പണിതമാതിരി തന്നെയാണ് നമ്മുടെ വാട്ടർ ലൈനും ഹോട്ട് വാട്ടറും നേരെ ബാക്കിലേക്ക് എടുത്തതിന് ശേഷമാണ് ബാത്റൂമുകളിലേക്ക് കണക്ട് ചെയ്യുന്നത്. ടാങ്കിൻ്റെ ഓവർഫ്ലോ പൈപ്പാണിത്. 1 ഇഞ്ച് UPVC പൈപ്പാണ് ഓവർഫ്ലോക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ എല്ലാവരുടെ അടുത്തും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നിലയുടെ മുകളിലും സ്കഫോൾഡിൻ്റെ മുകളിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ സേഫ്റ്റി ബെൽറ്റ് നിർബന്ധമായിട്ടും ഉപയോഗിക്കണം. ഇതിലെ ഇടത്തെ സൈഡ് ലാസ്റ്റ് കാണുന്ന CPVC പൈപ്പാണ് ഈ ബി ഫ്ലാറ്റിൻ്റെ റിവേഴ്സ് പ്ലംബിങ്. ബി ഫ്ലാറ്റിൻ്റെ സിങ്കിലേക്കുള്ള കണക്ഷനുകളും റൈറ്റ് സൈഡിൽ ഒരു ബാത്റൂം ഉണ്ട്. ആ ബാത്റൂമിൻ്റെ പ്ലംബിങ് ലൈനാണ് ആ ചെന്ന് നിൽക്കുന്നത്. ക്ലോസറ്റിൻ്റെ ലൈനും വേസ്റ്റ് ലൈനും റെയിൻ വാട്ടറിൻ്റെ ലൈനും മോട്ടർ ലൈനൊക്കെ താഴെ കൊടുത്ത് നിർത്തി കൊടുക്കുകയാണ്. അത് അടിയിലത്തെ വർക്ക് വരുമ്പോഴാണ് നമ്മളത് അവിടെ നിന്ന് കണക്ട് ചെയ്തിട്ട് കൊണ്ടുപോവുക.
അപ്പോൾ ഞങ്ങളുടെ വർക്കിൽ എന്തെങ്കിലും പോരായ്മകളോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം പറയുക. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.